ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും തന്നെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തേത്. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് കൊണ്ടുള്ളൊരു വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടൊരു വെള്ളയപ്പമാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ വെള്ളയപ്പം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് പിന്നെ മാവ് അരച്ച് വെക്കേണ്ട ആവശ്യം തന്നെ. നമുക്ക് വെറും അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഈ വെള്ളയപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ രാവിലെ അരി അരച്ചിട്ടാണ് കേട്ടോ ഈ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ഈ കളറായതുകൊണ്ട് തന്നെ മക്കളൊക്കെ ഒരുപാട് ആസ്വദിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കാറില്ലേ. അപ്പം നമ്മുടെ ഈ ക്യാരറ്റ് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ ഇവിടെ വെള്ളയപ്പം പിന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ടി അരി ഞാൻ രാത്രിയാണ് കേട്ടോ കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. സാധാരണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ പച്ചരിയൊക്കെ നല്ല പോലെ തന്നെ കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ ഒരു അര കപ്പ് തേങ്ങയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ തേങ്ങയുടെ വൈറ്റ് പോർഷൻ മാത്രമേ കേട്ടോ ചേർക്കാവൂ. അപ്പോൾ നല്ല കളറായിരിക്കും. ഇനി അതുപോലെ തന്നെ ഒരു അര കപ്പ് വെള്ള അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അവിലിന് പകരം അവിലില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം ചോറെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവില് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ അപ്പത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും പഞ്ചസാരയൊക്കെ നമ്മൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഈ അരി കുതിർക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂണൊന്നും വേണ്ടേനും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പോലെ തന്നെ ഇത് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മുടെ അരി അവില് അതുപോലെ തന്നെ തേങ്ങയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് വെള്ളം മതി കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഒഴിച്ച് കൊടുക്കരുത്. കാരണം നമ്മൾ ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മുടെ ഈ മാവൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ കൂടുതലായാലും നമ്മുടെ മാവൊക്കെ ലൂസായിട്ട് തന്നെ പോവും. അപ്പോൾ അരി ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുള്ളത് രാത്രിയാണ്. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ ഇത് മാവ് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഞാൻ ഇനി അരിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടി മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരിയൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പിന്നെ ഒറ്റ പ്രാവശ്യം അരക്കാനുള്ള നമ്മുടെ ഈ മാവ് ഒരു കപ്പായതുകൊണ്ട് തന്നെ ഇതിലേക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ വെള്ളത്തിൽ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈൻ പേസ്റ്റ് രൂപത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. തരിതരിയൊന്നും ഇല്ലാതെ തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു തവി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ സമയം ഇല്ലാത്തവരാണെങ്കിൽ ഒരു 15 മിനിറ്റ് വരെയൊക്കെ വെച്ചാൽ മതി. സമയം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വരെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലേക്കുള്ള കറിയൊക്കെ റെഡിയാകുമ്പോഴേക്കും നമ്മുടെ മാവും റെഡിയായി കിട്ടും. അങ്ങനെ ഞാൻ അരമണിക്കൂറൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ എടുത്തപ്പോൾ മാവ് നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോപ്പ് പത പോലെ തന്നെ നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ രാത്രി അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ തന്നെ അരച്ചാലും നമ്മുടെ മാവ് നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ക്യാരറ്റിൻ്റെ മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ക്യാരറ്റ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കറിലിട്ട് ഒരു 2 വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ മിക്സ്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വേവിച്ച് തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചെറുതായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ അപ്പം സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും. നമ്മൾ രാത്രി തന്നെ ഈ ക്യാരറ്റ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെയാണ് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ കേട്ടോ നമ്മുടെ ഈ ക്യാരറ്റ് മിക്സ് മാവ് ശേഷമാണ് ഞാൻ കേട്ടോ നമ്മുടെ അപ്പം റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അപ്പത്തിൻ്റെ നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായതിന് ശേഷം ഞാൻ ഒരു തവി മാവ് വെച്ച് നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ എല്ലാവർക്കും അപ്പമൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ബബിൾസ് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം വേവിക്കുക കേട്ടോ. 2 മിനിറ്റ് ഒന്നും വേണ്ട. അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ അപ്പമൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടില്ലേ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ അപ്പമൊക്കെ റെഡിയായിട്ടുണ്ട്. വളരെ ഈസിയാണ് കേട്ടോ നമുക്ക് ഈ അപ്പം റെഡിയാക്കാൻ.
അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ അപ്പവും നമുക്കിതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അപ്പൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാം. കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഈ കളറൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മക്കളൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർ കഴിച്ചുകൊണ്ടേ ഇരുന്നിട്ടോ നല്ല ടേസ്റ്റാണ്. നമ്മൾ ക്യാരറ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ക്യാരറ്റൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് കുറേ മടിയായിരിക്കും അല്ലേ. അപ്പോൾ അതുപോലെ ചെയ്താലേ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ അപ്പൊക്കെ ഞാൻ ഇവിടെ ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണ് അത്. അതിൽ ഞാൻ ഈസ്റ്റ് ബേക്കിംഗ് സോഡ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എന്നാൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് അതിപ്പോൾ അത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ നമ്മുടെ എല്ലാ ക്യാരറ്റ് വെള്ളയപ്പവും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇതിൽ ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടും കഴിക്കാൻ നമ്മുടെ ഈ ചിക്കൻ കറിയും അതുപോലെ തന്നെ ക്യാരറ്റ് വെള്ളയപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു.